വാവ്, ഇതെന്തോന്ന്? Darling, please explain. This is Mabel T. Paul's ASMR video. എടി എന്തൊക്കെ ചെറുപറ സാധനങ്ങളാണ് നീ മേടിച്ചേ? Look at this. ഇത് എനിക്കും അറിഞ്ഞൂടാ ഇതെന്താണെന്ന്. ഓക്കെ, അത് കൊള്ളാം, നല്ല പ്രിറ്റി ആയിട്ടുണ്ട്. See, Mabel T. Paul's collection, bag collection. Yes, she looks very pretty. Wow, look at that. Wow. ഒരറിയില്ല. Wow, see? പക്ഷെ പൈസ ഇല്ല. വെക്കാൻ വേണ്ടി ഒരു പുതിയ സാധനം നീ നമുക്ക് വേണ്ടി മേടിച്ചതായിരിക്കുന്നു. ഇതെനിക്ക് വേണ്ടി മേടിച്ചത്. ഫോൺ ഇവിടേക്കാൻ ചാർജിങ്ങിന്. സ്നേഹമില്ലാത്തവളെ നമ്മളുടെ ഒട്ടിച്ച് വെക്കാനുള്ള സാധനമായി. ഇതെന്താണെന്നറിയോ? വേസ്റ്റ് എടുക്കുന്നത്. വേസ്റ്റ് എടുക്കുന്നത്. Okay, this is the one thing that What is that? Genuinely, what is that? Edi nikkaraana edi idu. Thermals. It കാണിക്കും maybe. Like ഇവിടെ വെക്കുക. എന്നിട്ട് ഇവിടെ ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെക്കുക. ഇത് ഇവിടെ കറക്റ്റ് ഇരിക്കും. ഇങ്ങനെ ഇരുന്നിട്ട് എന്താണ് ഉപയോഗം? അപ്പൊ കറക്റ്റ് ആയിട്ട് ഇങ്ങനെ കുത്തി വെക്കാം. ഇതല്ലെങ്കിൽ ഞാൻ ഇതിന്റെ ഇടയിൽ ഇങ്ങനെ വെക്കണം. അപ്പൊ ഒരു മിനിറ്റ്. ലൈഫ് ലെസൺസ് വിത്ത് മീ. ഇതൊക്കെ ഞാൻ ഇടും. ഓക്കേ, ഇത്രേ ഉള്ളോ? അപ്പൊ ഗൈസ്, ഓൾ ഡൺ. ദാ കണ്ടോളൂ, ദാ കണ്ടോ.